എല്ലാവർക്കും സ്ലേറ്റ് ആൻഡ് പെൻസിലിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ആൻഡ്രോയിഡ് പ്രോഗ്രാമിങ്ങിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ആക്ഷൻ പിക്ക്, ആക്ഷൻ ഗെറ്റ് കണ്ടൻറ്റ്, പെൻഡിങ് ഇൻറ്റൻറ്റ്. ആദ്യം ആക്ഷൻ പിക്ക്. ദി ഐഡിയ ഓഫ് ആക്ഷൻ പിക്ക് ഈസ് ടു സ്റ്റാർട്ട് ആൻ ആക്ടിവിറ്റി ദാറ്റ് ഡിസ്പ്ലേസ് എ ലിസ്റ്റ് ഓഫ് ഐറ്റംസ്. ആക്ഷൻ പിക്കിൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യും, അതൊരു ലിസ്റ്റ് ഓഫ് ഐറ്റംസിനെ ഡിസ്പ്ലേ ചെയ്യും. ദി ആക്ടിവിറ്റി ദെൻ ഷുഡ് അലോ എ യൂസർ ടു പിക്ക് വൺ ഐറ്റം ഫ്രം ദാറ്റ് ലിസ്റ്റ്. ആ ആക്ടിവിറ്റി യൂസറിനെ ഒരു ഐറ്റം പിക്ക് ചെയ്യാൻ അനുവദിക്കും. അതായത് നമ്മൾ വാട്സാപ്പ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ ഇമേജസൊക്കെ സെൻഡ് ചെയ്യാറുണ്ട്. ഒരു ഇമേജിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ലിസ്റ്റ് ഓഫ് ഐറ്റംസ് ആണ് ഡിസ്പ്ലേ ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്ലൈഡിൽ കാണുന്ന പിക്ചർ പോലെ അതിൽ നമുക്ക് റീസൻറ്റ്, ഇമേജസ്, ഡൗൺലോഡ്സ്, ഗാലറി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കാണാൻ പറ്റും. യൂസർക്ക് അതിൽ ഏതെങ്കിലും ഒരു ഐറ്റത്തിനെ പിക്ക് ചെയ്യാൻ പറ്റും. വൺസ് ദി യൂസർ പിക്സ് ദി ഐറ്റം, ദി ആക്ടിവിറ്റി ഷുഡ് റിട്ടേൺ ദി യു ആർ ഐ ഓഫ് ദി പിക്ക്ഡ് ഐറ്റം ടു ദി കോളർ. ഒരിക്കൽ യൂസർ ഒരു ഐറ്റത്തെ പിക്ക് ചെയ്താൽ ആക്ടിവിറ്റി കോളർക്ക് ആ ഐറ്റത്തിൻ്റെ യു ആർ ഐ റിട്ടേൺ ചെയ്യും. ദിസ് അലോസ് റീയൂസ് ഓഫ് ദി യു ഐസ് ഫംഗ്ഷനാലിറ്റി ടു സെലക്ട് ഐറ്റംസ് ഓഫ് എ സെർട്ടൺ ടൈപ്പ്. ഇതുവഴി എന്ത് ചെയ്യും, യൂസർ ഇൻ്റർഫേസ് ഫംഗ്ഷനാലിറ്റി റീയൂസ് ചെയ്യാൻ കഴിയും. ഇറ്റ് ഹെൽപ്സ് ടു പിക്ക് ആൻ ഇമേജ് ഐറ്റം ഫ്രം എ ഡാറ്റ സോഴ്സ് ലൈക്ക് ക്യാമറ ഓർ ഗ്യാലറി. ക്യാമറ, ഗ്യാലറി തുടങ്ങിയ ഡാറ്റ സോഴ്സിൽ നിന്ന് ഒരു ഇമേജ് ഐറ്റത്തെ പിക്ക് ചെയ്യാൻ ആക്ഷൻ പിക്ക് സഹായിക്കും. അടുത്താണ് ആക്ഷൻ ഗെറ്റ് കണ്ടൻറ്റ്. അലോ ദി യൂസർ ടു സെലക്ട് എ പർട്ടിക്കുലർ കൈൻഡ് ഓഫ് ഡാറ്റ ആൻഡ് റിട്ടേൺ ഇറ്റ്. ആക്ഷൻ ഗെറ്റ് കണ്ടൻറ്റും ആക്ഷൻ പിക്കും ഓൾമോസ്റ്റ് സെയിം ഫംഗ്ഷനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിലും ബ്രൗസ് ചെയ്യാനുള്ള ഒരു വിൻഡോ ഓപ്പണായി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്യാമറ, ഫയൽസ് അങ്ങനെ ഓപ്പണായി വരുന്ന വിൻഡോ ആണ് ഇവിടെയും വരുന്നത്. ഇവിടെ യൂസർക്കൊരു പർട്ടിക്കുലർ കൈൻഡ് ഓഫ് ഡാറ്റ സെലക്ട് ചെയ്യാൻ കഴിയും. ദിസ് ഈസ് ഡിഫറെൻറ്റ് ദാൻ ആക്ഷൻ പിക്ക് ഇൻ ദാറ്റ് ഹിയർ വി ജസ്റ്റ് സേ വാട്ട് കൈൻഡ് ഓഫ് ഡാറ്റ ഈസ് ഡിസൈഡ് നോട്ട് എ യു ആർ ഐ ഓഫ് എക്സിസ്റ്റിംഗ് ഡാറ്റ ഫ്രം വിച്ച് ദ യൂസർ ക്യാൻ പിക്ക്. ആക്ഷൻ പിക്കിൻ്റെയും ആക്ഷൻ ഗെറ്റ് കണ്ടൻറ്റിൻ്റെയും ഫങ്ഷൻസൊക്കെ ഒരുപോലെയാണെങ്കിലും ഡിഫറൻസ് വരുന്നത് അത് യൂസ് ചെയ്യുന്ന രീതിയിലാണ്. കോഡിങ്ങിലാണ് ശരിക്കും ഡിഫറൻസൊക്കെ വരുന്നത്. ആക്ഷൻ പിക്കിൽ എന്ത് ചെയ്യണം, യു ആർ ഐ പ്രൊവൈഡ് ചെയ്യേണ്ടതുണ്ട്. അതായത് എക്സിസ്റ്റിംഗ് ഡാറ്റയുടെ യു ആർ ഐ പ്രൊവൈഡ് ചെയ്യണം. ആക്ഷൻ ഗെറ്റ് കണ്ടൻറ്റിൽ എന്ത് ടൈപ്പ് ഡാറ്റയാണ് വേണ്ടതെന്ന് പറയുന്നുള്ളൂ, അല്ലാതെ യൂസർ പിക്ക് ചെയ്യുന്ന എക്സിസ്റ്റിംഗ് ഡാറ്റയുടെ യു ആർ ഐ അല്ല. ഇനി നമുക്ക് നോക്കാൻ ടോപ്പിക്കാണ് പെൻഡിങ് ഇൻറ്റൻറ്റ്. ഇറ്റ് ഇസ് എ വേരിയേഷൻ ഓൺ ആൻ ഇൻറ്റൻറ്റ്. ഇപ്പോൾ ഇൻറ്റൻറ്റിലെ ഒരു വേരിയേഷനാണ് ശരിക്കും എന്ത് പെൻഡിങ് ഇൻറ്റൻറ്റ് എന്ന് പറഞ്ഞാൽ. ഹിയർ യൂസർ പെർഫോംസ് ആൻ ആക്ഷൻ വിത്ത് ദി നോട്ടിഫിക്കേഷൻ. ഇവിടെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് യൂസർ ആക്ഷൻ പെർഫോം ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾക്ക് ആവശ്യമുള്ളതെല്ലാം സെറ്റ് ചെയ്ത് വെക്കും, എന്നിട്ട് പിന്നീടാണെന്ത് ഇത് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ഫോർ എക്സാമ്പിളാണ് അലാറം നോട്ടിഫിക്കേഷൻ അല്ലേ. അപ്പോൾ അലാറത്തിന് നമ്മൾ എന്ത് ചെയ്യും, ഡേറ്റും ടൈമും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇറ്റ് ഈസ് എ കമ്പോണൻറ്റ് ടു സ്റ്റോർ ആൻ ഇൻറ്റൻറ്റ് ഫോർ ഫ്യൂച്ചർ യൂസ്. ഫ്യൂച്ചർ യൂസിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻറ്റൻറ്റിനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന കമ്പൗണ്ടാണെന്ത് പെൻഡിങ് ഇൻറ്റൻറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിൽ ഉപയോഗിക്കുന്ന മെത്തേഡ്സ് ആണ് ഒന്നെന്ത് പെൻഡിങ് ഇൻറ്റൻറ്റ് ഡോട്ട് ഗെറ്റ് ആക്ടിവിറ്റി. അതായത് ഒരു ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കോൾ ചെയ്യുന്ന മെത്തേഡാണെന്ത് പെൻഡിങ് ഇൻറ്റൻറ്റ് ഡോട്ട് ഗെറ്റ് ആക്ടിവിറ്റി. ദെൻ നെക്സ്റ്റ് മെത്തേഡാണ് പെൻഡിങ് ഇൻറ്റൻറ്റ് ഡോട്ട് ഗെറ്റ് സർവീസ്. ഒരു സർവീസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കോൾ ചെയ്യുന്ന മെത്തേഡാണെന്ത് പെൻഡിങ് ഇൻറ്റൻറ്റ് ഡോട്ട് ഗെറ്റ് സർവീസ്. ദെൻ പെൻഡിങ് ഇൻറ്റൻറ്റ് ഡോട്ട് ഗെറ്റ് ബ്രോഡ്കാസ്റ്റ്. ഒരു ബ്രോഡ്കാസ്റ്റ് റിസീവർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കോൾ ചെയ്യുന്ന മെത്തേഡാണെന്ത് പെൻഡിങ് ഇൻറ്റൻറ്റ് ഡോട്ട് ഗെറ്റ് ബ്രോഡ്കാസ്റ്റ്. ഇനി പെൻഡിങ് ഇൻറ്റൻറ്റിൻ്റെ എക്സാമ്പിളാണ് അലാറം, കലണ്ടർ നോട്ടിഫിക്കേഷൻ, റിമൈൻഡേഴ്സ് എക്സെട്ര. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണെന്ത് നമുക്ക് ആക്ഷൻ പിക്ക്, ആക്ഷൻ ഗെറ്റ് കണ്ടൻറ്റ്, അതുപോലെ തന്നെ പെൻഡിങ് ഇൻറ്റൻറ്റിൽ പഠിക്കാനുള്ളത്.